ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു കലിസ്റ്റ ഡിസൈൻസ്. ദിസ് ഇസ് മീ അപർണ സായി. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഷിഫോണിൽ വരുന്ന ഒരു ടയേർഡ് ടോപ്പ് ആയിട്ടാണ്. ഇനി കോളർ നെക്കിൽ വരുന്ന ഈ ഒരു ടോപ്പിൽ ഇതാ നല്ലൊരു സിപ്പ് കൊടുത്തിട്ടുണ്ട്, സിപ്പ് എൻക്ലോഷർ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു സിപ്പാണ്, ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഇതിന് സ്ലീവ്സ് വന്നാൽ ഇതുവരെ നോർമൽ സ്ലീവ്സും ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതാ ബലൂൺ സ്ലീവ്സിന്റെ ഒരു ടൈപ്പാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു കുർത്തിയുടെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40 കിട്ടും കേട്ടോ. ഒരു മാക്സിമം ഒരു 40 ഉണ്ട്. 40 ലെങ്ത്തിലാണ് കുർത്തി വരുന്നത്. ഇവിടെ വന്നിട്ട് ഈ ഒരു യോക്ക് പോർഷനിൽ ക്രഷ്ഡ് ജോർജറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഇത്രയും ലെങ്ത്തിൽ ക്രഷ്ഡ് ജോർജറ്റ് വന്നിട്ട് താഴോട്ടേക്ക് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷിഫോൺ മെറ്റീരിയൽ ആണ്. 2 കളേഴ്സിലാണ് നമ്മുടെ കയ്യിൽ ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഞാൻ വേറെ ഏതൊക്കെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റും, നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് നമ്മുടെ കയ്യിൽ ഒരു വൈൻ ഷെയ്ഡാണ്, വൈൻ കളർ ഷെയ്ഡാണ് വരുന്നത്. ഇത് ഗ്രേപ്പ് വൈൻ ഷെയ്ഡില് ഇവിടെ വൈറ്റ് കളറിൽ തന്നെ വരുന്നത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കുർത്തിയുടെ ഇതേ സെയിം ഡിസൈൻ തന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ചില്. കുർത്തിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെയാണ്, ടയേർഡ് ടോപ്പാണ്. ഇതിന്റെ ബാക്കിൽ ഇതാ ഇങ്ങനെ വരുന്നത്. ഈ ഒരു ഷെയ്ഡ് കൂടെ അവൈലബിൾ ആണ് നമ്മുടെ കുർത്തിയുടെ തന്നെ സെയിം. ഇതിങ്ങനെ ഫ്രണ്ടില്. ഇനി ബാക്ക് പോർഷൻ കാണിക്കാം. ബാക്ക് ഇങ്ങനെ വരും. ലാർജ് എക്സൽ സൈസസിലാണ് നമ്മുടെ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വന്നിട്ട് 650 റുപ്പീസ് ആണ്, 680 രൂപ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. താങ്ക്